ഗൈസ് വെൽക്കം ഓർ വെൽക്കം ബാക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് എല്ലാവർക്കും ടൈറ്റിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ തംബ്നെയിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ വടി പോലെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്നൊരു ഓണം ലുക്കാണ് കാണാൻ പോണത് ഒരു ഓണം മേക്കപ്പ് ലുക്ക് നമ്മൾ വീട്ടിൽ തന്നെയാണ് ഓണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ല എങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ സുന്ദരിയായിട്ട് നമ്മുടെ മാവേലി വരുമ്പോൾ നമുക്ക് സുന്ദരിയായിട്ട് എങ്ങനെ ഇരിക്കാമെന്നുള്ള ഒരു കുഞ്ഞു മേക്കപ്പ് ലുക്കാണ് ഞാൻ നമ്മളിന്ന് കാണാൻ പോകുന്നത് സോ നമ്മുടെ ഈ നമ്മുടെ ഓണം സീരീസിലെ സെക്കൻഡ് വീഡിയോ ആണ് ആറാപ്പോയിലെ സെക്കൻഡ് വീഡിയോ ആണ് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട് ഈ സീരീസ് ഇഷ്ടമാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ് സോ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് പോകാം അതിന് മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിനാവണം അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ എന്തൊക്കെയാണ് നടക്കണമെന്ന് അറിയണമെങ്കിൽ ആ ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്യൂച്ചറിൽ നമ്മുടെ ഫാമിലിയിൽ എന്തൊക്കെ നടന്നാലും നിങ്ങൾക്ക് ഓൺ ടൈമിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും പിന്നെ നിങ്ങൾ അറിഞ്ഞില്ല പറഞ്ഞില്ല എന്നൊന്നും പറയരുത് അപ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടണമെങ്കിൽ ആ ഒരു ബെലൈക്കൺ കൂടി ഓൺ ചെയ്തിട്ടേക്കും അപ്പോൾ നമുക്ക് ഈ ഒരു ലുക്ക് എങ്ങനെ ഞാൻ ക്രിയേറ്റ് ചെയ്തതെന്ന് നോക്കിയിട്ട് അപ്പൊ ഞാൻ ഹെയർ ഒക്കെ കെട്ടിയ ഒരു ബാൻഡ് ഒക്കെ വെച്ച് റെഡി ആയിട്ടുണ്ട് ഇത് നമുക്ക് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് തന്നെ എല്ലാവരും ചെയ്യണ പോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ സ്കിൻ ഒന്ന് പ്രെപ്പ് ചെയ്യാൻ പോവാണ് അതിനാദ്യം നമുക്കൊരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം ഇത് നേച്ചേഴ്സിന്റെ സൺസ്ക്രീൻ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത് ഈ ഒരു സൺസ്ക്രീൻ ആട്ടോ ഇത് നേച്ചേഴ്സിന്റെ സൺബേൺ എന്ന് പറഞ്ഞൊരു സൺസ്ക്രീൻ ആണ് എല്ലാത്തിന്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ കൊടുത്തേക്കാം അപ്പൊ ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാണ് നമ്മൾ എന്ത് പരിപാടിക്കായാലും കൊറോണയൊക്കെ ആയിട്ട് നമ്മൾ പരിപാടിക്ക് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു സങ്കടം അല്ലേ എത്ര പേർക്ക് ഉണ്ട് കോളേജ് സ്കൂളിലേക്ക് ഈ ഓണം സെലിബ്രേഷൻസ് ഒക്കെ മിസ് ചെയ്യണേ എനിക്കിങ്ങനെ ഈ ഒരു വീഡിയോ എടുക്കാൻ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു കാരണം ഈ ഓണ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെറ്റപ്പ് ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു സമയം ഈ എന്ത് ഡ്രസ്സ് ഇടണം ഫ്രണ്ട്സായിട്ട് ഡിസ്കസ് ചെയ്യാം അതേ ഒരേപോലത്തെ ഡ്രസ്സ് ഇടുക അന്ന് രാവിലെ മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിട്ടൊക്കെ പോവുക എന്നൊക്കെ പറഞ്ഞ് ഓർക്കുമ്പോഴേക്കും ഒരു സങ്കടമാണ് ഇപ്പം മേക്കപ്പ് ചെയ്യുമ്പോൾ ഓക്കെ അതൊക്കെ മാറ്റിയേക്കാം അപ്പം ഞാൻ ഒരു ലെയർ ഓഫ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് ഇനി ചെയ്യാൻ പോകുന്നത് മോയ്സ്ചറൈസറും നമ്മുടെ ഫൗണ്ടേഷൻ കൂടി മിക്സ് ചെയ്തിട്ട് ഒരു സിസി ക്രീം ഫിനിഷിലാണ് ചെയ്യാൻ പോകുന്നത് ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഫൗണ്ടേഷൻ ഭയങ്കരമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണമല്ല ജസ്റ്റ് ഒരു സിസി ക്രീം ആ ഒരു എഫക്റ്റ് ഒരു ജസ്റ്റ് നമ്മുടെ ഫേസ് ഒന്ന് ഡീസെൻ്റ് ആയിരിക്കണം ഒരു ഈവൻ്റ് ഓൺ ആവണം അത്ര മാത്രം മതി അതായത് നമ്മൾ എന്തായാലും ഓണത്തിന് നമ്മൾ എന്തായാലും പുറത്തേക്കൊന്നും അധികം പോകാൻ പറ്റില്ല വീട്ടിലും അടുത്തും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അപ്പോൾ പിന്നെ ഫുൾ ഫേസ് ഓഫ് നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ഇടുമ്പോൾ കുറച്ച് നമുക്കൊരു ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും എനിക്ക് എങ്ങനെയാട്ടോ കേക്കി ഫേസ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ആർക്കും അത്ര ഇഷ്ടമുണ്ടാവില്ല ഇഷ്ടമുള്ളവരുണ്ടാവും ഗുഡ് അവരെ ഞാൻ ജഡ്ജ് ചെയ്യാല്ല പക്ഷെ എനിക്ക് പേഴ്സണലി അത് അത്ര എങ്ങനെ ഇഷ്ടമില്ല കേട്ടോ അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു ലൈറ്റ് ഫോമിലേക്കാക്കും ഒരു സിസി ക്രീം ഫോമിലേക്കാക്കും എല്ലാവർക്കും അറിയുന്ന ടെക്നിക്കാണ് അതായത് നമ്മുടെ ഫൗണ്ടേഷനും നമ്മുടെ മോയ്സ്ചറൈസറും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിസി ക്രീം അല്ലെങ്കിൽ ഒരു ബിബി ക്രീം ഫോമിലേക്ക് നമുക്ക് കിട്ടും അപ്പം ജസ്റ്റ് ഒന്ന് നമുക്കൊരു ഈവൻ കവറേജ് ഉണ്ടാകും ഒരു ഈവൻ ടോൺ ഉണ്ടാകും അതാ ഭയങ്കര ഒരു കേക്കി ഫേസ് അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ടൈമിൻ്റെ ഒരു ഭയങ്കര ഒരു എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു ടെക്നിക്ക് ഞാൻ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ടെക്നിക്ക് അപ്പോൾ ഇന്ന് ഞാൻ അതിന് വേണ്ടി എടുക്കുന്ന ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഈ ഫോട്ടോ ഫോക്കസ് ഫൗണ്ടേഷനാണ് ഡെസേർട്ട് ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡിലാട്ടോ എൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് എനിക്ക് കുറേ പേര് ചോദിക്കാറുണ്ട് ചേച്ചി ഷെയ്ഡ് ഏതാ ഷെയ്ഡ് ഏതാന്ന് ഞാൻ എല്ലാ വീഡിയോസിനും താഴെ കൊടുക്കാറുണ്ടെടാ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി എന്ത് മേക്കപ്പ് വീഡിയോ ആയാലും എന്തായാലും ഞാൻ കൊടുക്കും ആ അപ്പം നമ്മൾ അതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യാൻ പോണേ നമ്മുടെ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് ഈ പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ ആട്ടോ അപ്പോൾ അതാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഇന്ന് മിക്സ് ചെയ്യാൻ പോണ മോയ്സ്ചറൈസർ ഈ ഒരു മോയ്സ്ചറൈസർ നല്ലതാണ് ഞാൻ ഇത് കുറച്ച് യൂസ് ചെയ്യുന്നുണ്ട് കുറച്ച് യൂസ് ചെയ്യേണ്ടത് അത്യാവശ്യം നല്ല മോയ്സ്ചറൈസർ ആട്ടോ ഒരു ഓയിലി സ്കിന്നുകാർക്കൊക്കെ പറ്റിയൊരു മോയ്സ്ചറൈസർ അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാണ് ജസ്റ്റ് ഡോട്ട് ചെയ്ത് കൊടുക്കണം ഇത് കൈ കൊണ്ട് തന്നെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ നമുക്ക് ഇതിനി ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം നല്ലോണം ഡാബ് ചെയ്ത് സമയമെടുത്ത് ഇത് അത്ര നമുക്ക് സമയമൊന്നും എടുക്കില്ല ഇത് നമ്മളിപ്പോൾ മോയ്സ്ചറൈസർ ആയിട്ട് ഭയങ്കര ലൈറ്റ് ഫോമിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് അതുകൊണ്ട് അധികം സമയം കാര്യങ്ങളൊന്നും എടുക്കില്ല എങ്കിലും ഡീസൻ്റ് ആയിട്ട് നല്ല മെനയായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ചിരിക്കണ പോലെ ഒന്നും വരാതെ സമയമെടുത്ത് ബ്ലെൻഡ് ചെയ്യുക കേട്ടോ അപ്പോൾ എല്ലാ കുറേ പേര് ചോദിക്കണം എങ്ങനെ വെച്ച് ബ്ലെൻഡ് ചെയ്യാൻ പഠിക്കണം എടാ അതിങ്ങനെ ചെയ്യാതെ നമുക്ക് പഠിക്കാൻ പറ്റില്ല ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക എപ്പോഴും നമ്മൾ ഇടക്കൊക്കെ അങ്ങനെ ഇതിനോടൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഇടക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് അത് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ അതൊരു അതിലൊരു വഴക്കം വരുള്ളൂ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ലൈനിലേക്കൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ അല്ലെങ്കിൽ അത് വേറെ നമ്മുടെ ഫേസ് വേറെ ഒക്കെ ആയിട്ട് എല്ലാം ഒരു ഒറ്റ ടോണിലേക്ക് വരണ്ടേ ഓക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ബ്ലെൻഡ് ചെയ്യാവുന്ന കേട്ടോ വേറെ കാര്യങ്ങളൊന്നുമില്ല ഒന്നാമത് നമ്മൾ ഭയങ്കര ലൈറ്റ് ആക്കി എടുത്തിട്ടുണ്ട് അത്യാവശ്യം ഒരു കവറേജ് ആയിട്ട് വേണ്ട എന്നാൽ ഭയങ്കര ഒരു കേക്കി ഫേസ് ചെയ്യാം അല്ലേ ഇനി നമുക്കിന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം സെറ്റ് ചെയ്യാനായിട്ട് ഇന്ന് ഞാൻ യൂസ് ചെയ്യാൻ പോണ ഈ മെബലൈൻ്റെ ഫിറ്റ്മിയുടെ സെറ്റിംഗ് പൗഡറാണ് ഇതിൻ്റെ ഷെയ്ഡ് 130 എന്ന് പറഞ്ഞൊരു ഷെയ്ഡാട്ടോ അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ
ഞാനെപ്പോഴും സാധാരണ സെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യണം. ഞാനെപ്പോഴും ഒരു പൗഡർ കാണിക്കില്ലേ, ഒരു ലൂസ് പൗഡർ, കളർ ഇൻ കളറിൻ്റെ ഒരു ലൂസ് പൗഡർ, അതാട്ടോ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ്. പക്ഷേ ആ സാധനം പുറത്ത് അവൈലബിൾ അല്ല. അപ്പം പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടും വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഓൺലൈനിൽ അവൈലബിൾ അല്ല, പുറത്ത് ഏതൊക്കെ കടയിൽ കിട്ടും എന്ന് എനിക്ക് കാര്യമായിട്ട് അറിയില്ല. അപ്പം പിന്നെ അത് എപ്പോഴും കാണിച്ചു തന്നിട്ട് നിങ്ങൾക്കത് യൂസ്ഫുള്ളായിട്ട്, അതായത് നിങ്ങൾക്കത് വാങ്ങാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പറ്റുന്നവരാണെങ്കിൽ കൊള്ളാട്ടോ. എറണാകുളത്തുള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞ കടയിലൊന്ന് നോക്കൂ. വുമൺ സ്റ്റുഡിയോ എന്നായിരുന്ന കടയുടെ പേര്. ഇപ്പോൾ കട അവിടുന്ന് മാറ്റി ഗുഡ്വില്ലിലേക്ക് ആക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഐബ്രോസ് ആദ്യം ചെയ്യാം കേട്ടോ. അപ്പോൾ ഐബ്രോ ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യണം ഈ ഡാസ്ലറിൻ്റെ ഐബ്രോ പെൻസിലാണ്. എനിക്ക് യൂസ് ചെയ്തതിൽ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെൻസിലാട്ടോ. പക്ഷേ ഇത് കുറച്ച് ക്രീമി ആയിട്ടുള്ള പെൻസിലാണ്, അത് ഞാൻ സമ്മതിക്കാം. ക്രീമി മീൻസ് ഒരു വാക്സി ആയിട്ടുള്ള പെൻസിലാണ്. ഇപ്പം അത് എന്താ ഒരു കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു യൂസ് ചെയ്യണ്ട കേട്ടോ. അവരിങ്ങനെ പൗഡേർഡ് ആയിട്ടുള്ളോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. ഞാൻ പൗഡേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ഈ ഒരു ഇതാട്ടോ. ഞാനിവിടെ താഴെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇതിങ്ങനെ ഷാർപ്പൺ ചെയ്യാണ്. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ അതിന് ഇതില്ല. ഓക്കെ ഫൈൻ, നേരത്തെ ചെയ്യണമായിരുന്നു, റിയലി സോറി. ഓക്കെ, അപ്പം ജസ്റ്റ് നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഈ ഒരു താഴത്തെ പോർഷനിൽ നിന്ന് ഇങ്ങനെ വരച്ച് കൊടുക്കുക, മേളിലത്തെ പകുതിയിൽ നിന്ന് വരച്ച് കൊടുത്തിട്ട് ജസ്റ്റ് അവിടെ ഫില്ല് ചെയ്യാന്ന് വെച്ചാൽ ഫില്ല് ചെയ്യാം. ഞാൻ ഓൾറെഡി ത്രെഡ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അത്ര ഐബ്രോസ് വളർന്ന് വന്നിട്ടില്ല, വളർന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത്രയധികം ഫില്ല് ചെയ്യാനും കാര്യങ്ങളും ഇല്ല എന്തായാലും. ഓക്കെ, ഇത് നമുക്ക് ഇതിനൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്ക് ആ ഒരു ഇത് കുറച്ചധികം ഡാർക്കായിട്ടുള്ളത് നമുക്ക് മാറും. ഒരു സ്പ്യൂള് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. ജസ്റ്റ് നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത് ഇങ്ങോട്ടാണോ ഗ്രോത്ത്, അതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ വലിയ നമുക്ക് അത്ര പഠിക്കാനായിട്ട് ആധികാരികമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് നമ്മുടെ ഹെയർ എങ്ങോട്ടാണോ ഗ്രോ, മേളിലേക്കല്ലേ, അപ്പോൾ അങ്ങോട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി അതൊന്ന് നാച്ചുറൽ ആകാനായിട്ട്, ഇപ്പോൾ നമ്മൾ ഫുൾ വരുമ്പോഴേക്കും അത് താഴും കേട്ടോ. ഈ പിരികം ഇങ്ങനെ എടുത്ത് നിൽക്കണ താഴും. ഞാൻ കുറച്ചും കൂടി നാച്ചുറൽ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ബ്രഷിൽ, അതായത് ഈ കോമ്പും ബ്രഷും കൂടി വരുന്ന ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പിരിയം കഴിഞ്ഞു. ഇനി ഞാൻ സാധാരണ കോണ്ടോർ ചെയ്യാറില്ല. എനിക്ക് മുഖം ഇങ്ങനെ ഒട്ടിപ്പോകുമ്പോഴും എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഞാൻ ഇന്ന് ഇത്തവണ ജസ്റ്റ് ഒന്ന് നോസ് ഒന്ന് കോണ്ടോർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ മൂക്ക് കുറച്ച് നീളം മൂക്കായിട്ട് ഇതിൽ തോന്നുന്നുണ്ടെങ്കിലും കുറച്ച് എനിക്ക് എൻ്റെ മൂക്കിന് ഒട്ടിഷ്ടമില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് ഏത് ഭാഗം ഏത് ഇതാണ് ഇഷ്ടമില്ലാത്തത്? എനിക്ക് എൻ്റെ മൂക്ക് ഇഷ്ടമില്ല, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ മൂക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് എൻ്റെ മൂക്കും ഇഷ്ടമല്ല, റൈറ്റ് ഐസും ഇഷ്ടമില്ല. നിങ്ങൾക്ക് ഏതാ നിങ്ങളുടെ മുഖത്ത് ഇഷ്ടമില്ലാത്ത? എനിക്ക് അങ്ങനെ കിട്ടും, നിങ്ങൾക്ക് ഉണ്ടല്ലോ. എനിക്ക് മാത്രമാണ് ഇങ്ങനത്തെ ചിന്തകളൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോസ് കോണ്ടോർ ചെയ്ത് കൊടുക്കാം. ഒന്നുമില്ല, നമുക്ക് ഒരു മേക്കപ്പ് ചെയ്യാൻ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. എല്ലാവരും പറയണ പോലെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടെന്ന് ആവശ്യമില്ല, ഏതെങ്കിലും കുറച്ച് രണ്ട് മൂന്ന് നല്ല പ്രൊഡക്റ്റ് മാത്രം മതി. അപ്പോൾ ഈ ഒരു നമ്മുടെ ഐബ്രോ പെൻസിൽ കൊണ്ട് തന്നെയാണ് നമ്മൾ കോണ്ടോർ ചെയ്യാൻ പോണത്. അത് ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണല്ലോ നമ്മുടെ ഈ ഒരു ഐബ്രോ പെൻസിൽ ഞാൻ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഐബ്രോ പെൻസിൽ എടുക്കുമ്പോഴേക്കും ബ്ലാക്ക് എടുക്കാതിരിക്കണതാണ് ഏറ്റവും നല്ലത്, എൻ്റെ ഒരു ഒപ്പീനിയനാണ്. എല്ലാവരും പറയണതും അങ്ങനെ തന്നെയാണ്, ബ്ലാക്ക് എടുക്കാതിരിക്കണ ഏറ്റവും നല്ലത്. ഒരു ഡാർക്ക് ബ്രൗണോ ലൈറ്റ് ബ്രൗണോ അങ്ങനെ ഒരു ബ്രൗൺ ഷെയ്ഡിൽ എടുക്കുമ്പോൾ കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ട് തോന്നുള്ളൂ. അപ്പോൾ ബ്ലാക്ക് എടുക്കണവർ ഒരാഴ്ച ഒന്ന് ബ്രൗണിലേക്ക് മാറി നോക്കും, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ നോസിൻ്റെ ഈ നമ്മുടെ ബ്രിഡ്ജസിൽ ജസ്റ്റ് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഓരോ വര ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ്. നമുക്കിത് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കൊച്ചിലെ ഞാൻ ജനിച്ച സമയത്ത് എൻ്റെ മൂക്ക് ഇങ്ങനെ പതിഞ്ഞായിരുന്നു. മീൻസ് ഈ ഒട്ടിയ മൂക്കല്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ ഇത് ചുണ്ടും മൂക്കും കൂടി ഒട്ടിയതല്ല, അല്ലാതെ ഇങ്ങനെ പതിഞ്ഞ മൂക്കായിരുന്നു എൻ്റെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എൻ്റെ മൂക്ക് ഇങ്ങനെ പതിഞ്ഞിരിക്കണത്. ഓക്കെ, അങ്ങനത്തെ മൂക്കായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയുടെ അമ്മ ഇങ്ങനെ ഞാൻ ജനിച്ച സമയത്ത് ഇങ്ങനെ രാവിലെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് എൻ്റെ മൂക്ക് ഇങ്ങനെ വലുതായെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് പറയണതല്ല, അങ്ങനെയാണ് സംഭവം ശരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മയോട് പറയും, അച്ഛമ്മ വലിച്ചപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ ഇതായിപ്പോയി, അതാണ് മൂക്കിങ്ങനെ ഒരു ജോക്കറിൻ്റെ പോലത്തെ മൂക്കായി പോയെന്ന് വേണ്ടി ഞാൻ എപ്പോഴും കുറ്റം പറയും. അത് ഞാൻ പറഞ്ഞു എൻ്റെ മൂക്ക് എനിക്ക് ഇഷ്ടമില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഒന്ന് കോണ്ടോർ ചെയ്ത് ജസ്റ്റ് ഒന്ന് കോണ്ടോർ ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ. അപ്പം നമ്മുടെ നോസും ഒന്ന് കോണ്ടോർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ഒരു ബ്രൗൺ ഷെയ്ഡിലെ ഐ ഷാഡോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്രീസ് ലൈൻ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓണമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഷിമറി ഷെയ്ഡ്, ഒരു ഷിമറി കൈൻഡ് ഓഫ് ലുക്ക്, ഐ ലുക്ക് കൊടുക്കുക. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട്
ഈ കാണുന്ന ബ്രൗൺ ഷേഡ് എടുത്തിട്ടാട്ടോ ഞാൻ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാണ്. ഒരു ക്രീസ് ലൈൻ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാണ്. ഓക്കെ, ഇനി ഈ മിഡിലായിട്ട് നമ്മുടെ ഈ കണ്ണിന്റെ ഈ മിഡിലായിട്ട് ഐബോളിന്റെ അവിടെ ആയിട്ട് ഒരു കോപ്പർ ഷേഡ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈകൊണ്ടെടുത്ത് വെക്കുമ്പോഴാണ് കുറച്ചും കൂടി പിഗ്മെന്റേഷൻ കൂടുതൽ കിട്ടുന്നത്, പക്ഷെ നമുക്ക് അത്രയും വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ബ്രഷ് കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബ്രൗൺ ഷെയ്ഡും ഈ ഒരു കോപ്പർ ഷെയ്ഡും കൂടി ആകുമ്പോഴേക്കും ഒരു നല്ലൊരു കളർ ഇട്ട് ഈ ഒരു ഡ്രസ്സുമായിട്ട് മാച്ച് ചെയ്ത് പോണ രീതിയിൽ കിട്ടും. ഓക്കെ, ഒരു കുട്ടിയെ ഐ മേക്കപ്പ് മാത്രമേ നമ്മൾ കൊടുത്തുള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ലൈൻ ചെയ്യാം കണ്ണിൻ്റെ മേളിലായിട്ട്. ഇവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുക്കാം. എപ്പോഴും ടൈറ്റ് ലൈൻ ചെയ്യണം നല്ലതാണ്. ടൈറ്റ് ലൈൻ ചെയ്യുമ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലാഷസ് ഒക്കെ കുറച്ചും കൂടി അടുത്തിരുന്നിട്ട് കുറച്ചും കൂടി വോളിയുള്ളതായിട്ട് തോന്നും. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി ഉണ്ടാവും കണ്ണിന് ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ. ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊക്കി പിടിക്കുക, എന്നിട്ട് നമ്മൾ ഈ ഒരു മേളത്തെ വാട്ടർ ലൈനിൽ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി കാജെടുത്ത്. ഓക്കെ, അപ്പൊ ടൈറ്റ് ലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ടൈറ്റ് ലൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിന് ഒരു പ്രത്യേക ഭംഗി വന്നില്ലേ. ഓക്കെ, ഇനി നമുക്ക് ഐ ലൈനർ കൊടുക്കുന്നത് ബ്ലൂ ഹാവന്റെ ലൈനറാണ്. ഞാൻ നേരത്തെ യൂസ് ചെയ്ത് ഹുഡാ ബ്യൂട്ടിയുടെ കാർഡിലായിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു പേജ് സെൻഡ് ചെയ്തതാണ്. അപ്പൊ ഞാൻ അവരുടെ പേജ് എന്തായാലും താഴെ മെൻഷൻ ചെയ്യാട്ടോ. അപ്പൊ ഇനി നമ്മൾ കൊടുക്കാൻ പോണ ഐ ലൈനറാണ് ഇത്, ബ്ലൂ ഹാവന്റെയാണ്. ഞാൻ ഒരുപാട് ലൈനേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള ആളാട്ടോ. അതിൽ എനിക്ക് ഏറ്റവും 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 ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു ബ്ലൂ ഹാവന്റെ. അപ്പോൾ 55 രൂപയുള്ളൂ, വളരെ വളരെ ചീപ്പായിട്ടുള്ള ലൈനറാണ്. പക്ഷെ എന്ത് അടിപൊളിയാന്ന് പറയുന്നത്, നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ ഒരു വാട്ടർ പ്രൂഫ് ആണ്, ഒത്തിരി നേരം നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര പേഴ്സണലി നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇത് യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പറയും കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് ആർക്കെങ്കിലും മോശം അഭിപ്രായം ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് എന്തായാലും ഈ ഒരു ഐലൈനർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ ഒരു ഐലൈനറാണ് മിക്കപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. തീരാറായി എന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു ചലഞ്ചിന് വേണ്ടി വാങ്ങിയൊരു ലൈനറാണ്, പക്ഷെ അന്ന് മുതൽ ഐ ലവ് യു. അപ്പോൾ ഈ ഒരു ലൈനറാണ് ഞാൻ യൂസ് ചെയ്യാൻ പോണത്. ഓണോക്കെ ആണ് നമുക്ക് കണ്ണ് നല്ല വാലിട്ട് ചെയ്ത് കേട്ടോ. അപ്പം ഞാൻ ഈ മേളിലത്തെ കണ്ണിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ ഒരു വാലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു ട്രയാങ്കിൾ വന്ന് ജസ്റ്റ് വാലെങ്ങനെ ഇടണം, അത് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഈ സ്റ്റാർട്ടിങ്ങിലേക്കും കൂടി ജസ്റ്റ് ഒന്ന് കൊണ്ടുവരാം. അപ്പം കണ്ണിന് നല്ലൊരു നീളമായിട്ട് തോന്നും നമുക്ക്. ഓക്കെ, ഇതേ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ക്യാറ്റ് ചെയ്ത് ഇത് ക്യാറ്റ് ചെയ്യുന്ന കേട്ടോ ഈ ഒരു ലുക്കിനെ പറയാറ്. അപ്പൊ ഈ ഒരു ക്യാറ്റ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ ഇപ്പ്രത്യേകട്ടെ കേട്ടോ. ഓക്കെ, രണ്ട് കണ്ണും നമ്മൾ എഴുതി കണ്ടിട്ടുണ്ട്. നമുക്ക് മസ്കാര യൂസ് ചെയ്യാം. മസ്കാര യൂസ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നമ്മുടെ കണ്ണ് നല്ല ഓപ്പണപ്പ് ആക്കും. കണ്ണിന് നമ്മുടെ ഫേസിലേക്ക് ഒരാൾ നോക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കണം അവരുടെ കണ്ണിലായിരിക്കും അല്ലേ. അപ്പൊ ആ കണ്ണ് അടിപൊളിയാണ്, കണ്ണ് നല്ല ഓപ്പണായിട്ട് നല്ല വലിയ കണ്ണായിട്ട് തോന്നും മസ്കാര യൂസ് ചെയ്യുമ്പോൾ. അപ്പം യൂസ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും യൂസ് ചെയ്യാൻ നോക്കണം. ഈ ബ്ലൂ ഹെവന്റെ കൊളോസൽ കാജലിന്റെ മസ്കാര അടിപൊളിയാണ്. ഈ ഒരു യെല്ലോ മസ്കാര സൂപ്പർ മസ്കാരയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കാൻ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു 2-3 കോട്ട് കൊടുക്കുകയാണേ. ഞാനെപ്പോഴും 2 മസ്കാര മിക്സ് ചെയ്തിട്ടായിരിക്കും കേട്ടോ കൊടുക്കാറ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വോളിയം ഉള്ളതും കുറച്ചും കൂടി ലെങ്തി ആയിട്ടുള്ളതും, ഒരെണ്ണം വോളിയത്തിനുള്ളതും ഒരെണ്ണം ലെങ്തിക്ക് വേണ്ടിയിട്ടുള്ള മസ്കാരയാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ടും. നമ്മുടെ മെബിലൈൻ്റെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് അപ്ലൈ ചെയ്ത്. ഓക്കെ, അപ്പോൾ ആ ഒരു മസ്കാര നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ബ്ലൂ ഹെവന്റെ സൂപ്പർ കേൾ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മസ്കാരയും കൂടി നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി നല്ല നല്ല വിടർന്നിരിക്കും കണ്ണ്. നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ഒരു സങ്കടം വരികയാണ്. നമുക്ക് ഇതൊന്നും ചെയ്തിട്ട് കോളേജിലൊന്നും പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ഒരു സങ്കടം. എത്ര പേർക്കുണ്ട് ഇപ്പോൾ ഓണമൊക്കെ വന്നപ്പോഴേക്കും സ്കൂളും കോളേജൊക്കെ മിസ് ചെയ്യണവർ. കോളേജിലെ സെലിബ്രേഷൻസ് വേറെ എന്ത് മിസ് ചെയ്തില്ലെങ്കിലും കോളേജ് സെലിബ്രേഷൻസ് ഒക്കെ നമ്മളെല്ലാവരും മിസ് ചെയ്യില്ലേ. അടുത്ത ലാഷസിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതും കൂടി അപ്ലൈ ചെയ്യണം. ഞാൻ പൊതുവേ താഴെ കാജിൽ യൂസ് ചെയ്യണ ആളല്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ യൂസ് ചെയ്യാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാജിൽ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു നമ്മൾ കണ്ണ് മേളിൽ ഇത്ര നന്നായിട്ട് എഴുതിയിട്ട് താഴത്തെ കാജൽ യൂസ് ചെയ്യാതിരിക്കണതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ മേക്കപ്പ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യൂവിനനുസരിച്ച് നിങ്ങൾക്ക് അത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, നമുക്കൊരു സ്പ്യൂളി യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ മസ്കാര ഒന്ന് വിഗ്ലേ കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിട്ടുവിട്ട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്.
ഓക്കേ നമ്മുടെ ഐ ലുക്ക് ഐഡിയേ ചെയ്യാൻ പോകുന്ന ലിപ്സ്റ്റിക് ആണ്. ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഒരുപാട് പേര് കമന്റിൽ ചോദിക്കാറുണ്ട് ചേച്ചി ഏത് ലിപ്സ്റ്റിക് ആണ് ഏത് ലിപ്സ്റ്റിക് ആണ്. ഇത് ഇൻസൈഡിന്റെ മാറ്റ് ലിപ്സ്റ്റിക് ആടാ. ഇതിന്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ റിച്ച് റൂബി എന്ന് പറഞ്ഞിട്ട് നമ്പർ 18 ആണ്. എല്ലാത്തിനും ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞ താഴെ കൊടുക്കാറുണ്ട്. ഇതൊരു നല്ലൊരു എന്താ പറയുക ഒരു ഒരു അടിപൊളി ഒരു മെറൂണിഷ് റെഡ് എന്ന് വേണമെങ്കിൽ പറയാം. സ്ക്രീനിൽ കാണുമ്പോൾ ഒരു പക്ക റെഡായിട്ട് തോന്നുമെങ്കിലും ഒരു മെറൂൺ കളർ ഉണ്ട്. നമ്മൾ ഈ ഒരു ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ ഫേസിനൊരു ബ്രൈറ്റ്നെസ്സും ടീത്തിനൊരു ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടും. റെഡ് ലിപ്സ്റ്റിക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും യൂസ് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതൊന്നും യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം. ഓക്കെ നമ്മുടെ ലിപ്സ്റ്റിക്കും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ഫേസിന് ഒരു ബ്രൈറ്റ്നസ് വന്നിട്ടില്ലേ. ഇനി നമുക്ക് ഒരു പൊട്ടും കൂടി വെക്കാം. നമ്മുടെ ഓൺ ഓക്കെ അല്ലേ. ഓൺ ഓക്കെ ആകുമ്പോൾ ഒരു പൊട്ടിന്റെ ആവശ്യമില്ല. നമുക്ക് ഒരു പൊട്ടും കൂടി വെച്ചിട്ട് ഓക്കെ. അപ്പൊ നമ്മുടെ ലുക്ക് മേക്കപ്പ് ലുക്ക് അത്യാവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഹെയർ സ്റ്റൈലും കൂടി ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ അപ്പൊ ഞാൻ ഹെയർ നന്നായിട്ട് ബ്രഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു വശത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വശത്തേക്ക് സൈഡ് പാർട്ടീഷൻ എടുക്കാൻ ഞാൻ ഇങ്ങോട്ട് എടുത്തേക്കണേ. ഇനി എന്നിട്ട് സൈഡിലേക്ക് രണ്ട് സൈഡിൽ നിന്ന് ഈ ക്രൗൺ ഏരിയയിൽ നിന്ന് കുറച്ച് ഹെയർ ഫ്രണ്ടിലേക്ക് എടുക്കുക. ഇത് ഞാൻ എപ്പോഴും കിട്ടുന്ന ഒരു സ്റ്റൈലാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് സ്റ്റൈലാണ്. കോളേജിലൊക്കെ പോകുമ്പോൾ എൻ്റെ മെയിൻ പരിപാടി ഇത് തന്നെയായിരുന്നു. ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇതിങ്ങനെ ഒന്ന് പിടിച്ച് കെട്ടി കൊടുക്കുക. ഇനി ഇവിടെ ഫ്രണ്ടിൽ നമുക്കിങ്ങനെ പരന്നിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇനി ഇതിവിടെ ക്ലിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ സൈഡും. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള ഹെയർ സ്റ്റൈൽ ആട്ടോ. എങ്കിലും ഞാൻ ഒന്നും കൂടി കാണിക്കാം. ഇനി ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ. ഫ്രണ്ടിൽ ഫേസ് ഫ്രെയിം ചെയ്യാനായിട്ട് കുറച്ച് ഹെയർ ഒക്കെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി കൂടി ജസ്റ്റ് നമുക്ക് നോർമൽ എങ്ങനെയാ നമ്മൾ പിന്നിട്ടുക അങ്ങ് ഇതുപോലെ ഒന്ന് പിന്നിട്ട് വെക്കാം കേട്ടോ. എന്റെ മാത്രം പ്രശ്നമുണ്ടോ? നമ്മൾ മുടി ചീവി കഴിഞ്ഞാൽ 2 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ എന്റെ മുടി പെട്ടെന്ന് തന്നെ ജട പിടിക്കും. അങ്ങനത്തെ ഹെയർ എല്ലാം എത്ര പേരുണ്ട്. ഞാനിപ്പോ ചീവി ഇട്ടുള്ളൂ മുടി, ഇപ്പൊ തന്നെ ചട പിടിച്ചു. ഓക്കെ നമ്മൾ പിന്നെ കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഹെയർ എല്ലായിടത്തും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുള്ളി ചെയ്ത് വെക്കാം. അപ്പം എന്നാലേ നമുക്ക് ഫേസിലൊരു എന്താ മുടിക്ക് കുറച്ച് ഉള്ളതായിട്ടൊക്കെ ഫീൽ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഫേസിനൊന്ന് ഫ്രെയിം ചെയ്യാനായിട്ട് കുറച്ച് ഹെയർ നമ്മളിങ്ങനെ കുറച്ച് ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതും രസമുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇവിടെ നമ്മുടെ മുടി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വോളിയം തോന്നാനായിട്ട് നമുക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കാം. എല്ലാവരും വലിക്കുമ്പോൾ ഞാൻ ഒരുപാട് പേര് ചെയ്യുന്ന മിസ്റ്റേക്കാണ് ഈ ഒരു സ്റ്റാൻഡ് അങ്ങനെ വലിക്കും. അങ്ങനെ വലിക്കാതെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ മേളിലത്തെ പോർഷനില്ലേ അത് മാത്രം ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് വെക്കുക. ഫുള്ളായിട്ടല്ല, ഈ ഒരു മേളിലത്തെ ഭാഗം ഈ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഇങ്ങനെ വലിച്ച് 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 വെക്കുക രണ്ട് സൈഡിൽ നിന്ന്. കണ്ടോ? അപ്പൊ നല്ല ഹെയർ നല്ല ഉള്ളതായിട്ട് നമുക്ക് തോന്നും. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വൈഡ് ആയിട്ട് കൊടുക്കാം. ഓക്കെ അപ്പൊ ഓൺ നോക്കിയിട്ട് ഇനി പൂ വെച്ചില്ല എന്ന് വേണ്ട. അപ്പൊ ഞാൻ ഇന്ന് തുളസിയും നമ്മുടെ ചെത്തിയും കൂടിയുള്ളത് വെക്കാൻ പോകണം. ജസ്റ്റ് ഇങ്ങനെ ബാക്കിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ വെക്കാൻ പോകണം. വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇപ്പോഴും നമ്മുടെ ഫ്രണ്ടിൽ കൂടിയല്ല വെക്കണം. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇങ്ങനെ വെക്കാം. എന്നിട്ട് അത് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഞാൻ ദേ ഓർണമെന്റ്സും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത്ര ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ലുക്ക് എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ കാണുമ്പോൾ നല്ലൊരു പുട്ടുകതർ ആയിട്ട് കുറച്ച് ഗ്രാൻഡ് ആയിട്ട് ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ നമുക്കറിയാം എത്ര സിമ്പിൾ ആയിട്ട് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഓണം സീരീസിലെ ആർപ്പോയിലെ രണ്ടാമത്തെ വീഡിയോ ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഓണം മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്, നിങ്ങളുടെ സ്കൂൾ ഡേയ്സ് ആണോ കോളേജ് ഡേയ്സ് ആണോ ഓർമ്മ വരുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് കമന്റ് സെക്ഷനിൽ നമുക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ കമന്റ് സെക്ഷനിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കും യൂസ്ഫുൾ ആകുമെന്ന് തോന്നുകയാണെങ്കിൽ ആർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കും. നമുക്ക് നാളെ കാണാം. ടാറ്റാ ബൈ ബൈ. ടേക്ക് കെയർ. ലവ് യു ഓൾ.